എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂയിക്കലിന് അങ്ങോട്ട് പോയിട്ടുള്ളൊരു പോലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു മാസം മുമ്പ് കേട്ടിട്ടുണ്ടാവും വീടിൻ്റെ ഉള്ളിൽ നിന്നൊരു മുഴക്കം, അതായത് വീട് ഒന്നായിട്ട് കുലുങ്ങുക. അപ്പോൾ ആ ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ അവരിപ്പോൾ താമസമല്ല, അവർ ഗവൺമെൻറ്റൊക്കെ ഇടപെട്ടതിന് ശേഷം അവരെന്തോ ഒരു റിസർച്ചൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീടിൻ്റെ മുകളിൽ മണ്ണെടുത്തുണ്ട്. അപ്പോൾ ഇനി അവിടെ മണ്ണെടുത്തതിൻ്റെ കാരണമാണോ എന്താണെന്നറിയില്ല, മർദ്ദവ്യത്യാസമൊക്കെ ആവാനാണ് ചാൻസ് എന്നൊക്കെ പറഞ്ഞാണ് അവർ പോയത്. അപ്പം എന്താണെന്നുള്ളത് അവർ ആരും ഇവിടെ അല്ല, വലിയൊരു 2 വീടാണ് കാണാം. ഇതാണ് വീട്. അപ്പോൾ വീട് ഒന്നായിട്ട് ഇങ്ങനെ കുലുങ്ങാണെന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഫസ്റ്റിൽ എങ്ങനെയായിരുന്നു ഇത് ഉണ്ടായത് ശബ്ദം? രാത്രി ഞങ്ങൾ കിടക്കുമ്പോൾ ഒച്ച ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ മേലെ പോയി നോക്കി. ഈ ടെറസിൻ്റെ മേലെന്നാണ് ഞങ്ങൾക്ക് ആദ്യം തോന്നിയത്. ആദ്യം രാത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വല്ല വവ്വാലൊക്കെ ടാങ്കിൽ വന്ന് അടിക്കാന്ന് വിചാരിച്ചു. പിന്നെ 2 ആഴ്ച കഴിഞ്ഞപ്പോൾ രാവിലെയും തുടങ്ങി. അപ്പോൾ അല്ല, ആദ്യം രാത്രി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ 2 ആഴ്ച കഴിഞ്ഞ് രാവിലെയും തുടങ്ങി ഒച്ച കേൾക്കാൻ. അപ്പോൾ അന്ന് രാത്രി തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു. അവർ വന്നു, അവർ ഒച്ച കേട്ടു. അപ്പം തന്നെ കളക്ടറേറ്റിലേക്ക് അറിയിച്ചു. പിറ്റേ ദിവസം ജിയോളജിക്കാർ വന്നു. ഓക്കെ. ഇപ്പം എന്തെങ്കിലും ഇവിടെ താമസമുണ്ടോ? വീട്ടിൽ കൂട്ടിയിട്ടാണല്ലേ? ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, റിപ്പോർട്ട് വന്നു. ഓക്കെ. എന്നിട്ടിപ്പോൾ വാടകയ്ക്ക് വേറെ ഇതിൽ ഗവൺമെൻറ് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാമെന്നുണ്ടെങ്കിൽ സഹായം വേറെ വീട് വെക്കാനുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ആയിക്കോട്ടെ. ഓക്കെ. വീട് ശരിക്കും ഇങ്ങനെ കുലുങ്ങുന്നതായിട്ട് ഇളകുന്നത് കാണുമോ, അല്ലെങ്കിൽ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം പോവുക? ഓക്കെ. ഈ വെള്ളം അതിനാണ് വെച്ചതല്ലേ? രാവിലെ വെച്ചത്. ഓക്കെ. ഈ വെള്ളം തൂക്കി പോവും. ശരി. അത് ഇളകിയുണ്ട് അല്ലേ? ഓക്കെ. ശരി. അതായത് ഈ വെള്ളം പാട്ടയിൽ വെള്ളം വെച്ചതാണ് ഇവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് പോയതാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഈ വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ വെള്ളം തൂകിയുണ്ട് കേട്ടോ. പാത്രത്തിൽ നിന്ന് ഇളകിയപ്പോൾ വെള്ളം തൂകിയുണ്ട്. ഇവിടെ ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ എന്തായാലും നിൽക്കേണ്ടതായിരിക്കും, ഗവൺമെൻറ് ഇടപെട്ട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇത് എത്ര വർഷമായി വീട് വെച്ചിട്ട്? ഞങ്ങൾ വെച്ചിട്ട് 5 വർഷമായി. 5 വർഷം. മേലൊക്കെ എടുത്തിട്ട് മാത്രമേ 1 വർഷം. 1 വർഷമായില്ല. ഓക്കെ. അപ്പോൾ മേലിനാണ് ശബ്ദമുള്ളത്? അങ്ങനല്ല, മൊത്തത്തിൽ ഫസ്റ്റ് കേട്ടതാണ് മോളിന്ന്. അത് മേലിന്ന് കേട്ടത്. ഓക്കെ. സൗണ്ട് വരുന്നത് അടിഭാഗത്ത് തന്നെയാണ്. ഓക്കെ. അതുകൊണ്ടാണ് ഇതുവരെ ആർക്കും പറയാനും പറ്റിയിട്ടില്ല. ഇവിടെ മോളിൽ എന്തോ മണ്ണെടുക്കലോ അങ്ങനെ എന്തായിരിക്കും? പറമ്പിൽ മണ്ണെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ട് തുടങ്ങിയത്. ഓക്കെ. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ ഫുള്ളാക്കി വെച്ച് പോയ വെള്ളം ചെറുങ്ങനെ ഇളകി തുകിയുണ്ട് അല്ലേ? ഓക്കെ. ഒരു ഡൗട്ട് വയ്ക്കട്ടെ. അതായത് ചിലപ്പോൾ ഈ സൗണ്ട് കേട്ടാലും ചിലപ്പം പ്രശ്നമൊന്നും ഉണ്ടാവാതെ ചിലപ്പോൾ ഇവിടെ അങ്ങനെ താമസിച്ച് പോകാൻ പറ്റുമോ? അങ്ങനെ ചിലപ്പോൾ ആ സൗണ്ട് ഉണ്ടാവാം, പക്ഷേ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇരിക്കാനും അങ്ങനെ എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു? അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ താമസിച്ചോളൂ എന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? എന്താ അവർ അങ്ങനെയൊന്നും അവർ പറഞ്ഞു. അപ്പോൾ അവർ ഇതേപോലെ ഇവിടെ ഈ റെസിസ്റ്റിവിറ്റി സർവേ നടത്തിയപ്പോൾ അതിലൊക്കെ 3.5 മീറ്ററിൻ്റെ താഴത്തെ വെള്ളമാണ് കണ്ടത്. അപ്പോൾ അടിയത്തെ മണ്ണ് ഒലിച്ചു പോകാമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അതുകൊണ്ട് വീടിന് ചിലപ്പോൾ ഇരിക്കാം, പിന്നെ നമുക്ക് വേണമെന്ന് വിശ്വസിച്ച് റിസ്ക് എടുക്കാനാണുള്ളത്. പക്ഷെ അവരെ ഭാഗത്തുനിന്ന് നോ ആണ് പറഞ്ഞത്. അവർ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മുകളിലേക്കാണ് ഇപ്പോൾ കയറുന്നത് കേട്ടോ. ജോയിത്തെ, ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ളൂ. ഈ ഒരു വീടൊക്കെ ഇതേപോലെ ഉണ്ടാക്കുക എന്ന് വെച്ചത് ഒരു വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കും അറിയാം. ഒരു 10-50 ലക്ഷം രൂപ ആയിട്ടുണ്ടാവില്ലേ ഈ വീടുണ്ടാക്കാൻ? അങ്ങനെ കടം ഉണ്ടാക്കിയത് ഒരുപാട് ബുദ്ധിമുട്ട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു വീട്. എല്ലാവർക്കും അറിയാമല്ലോ, ഒരു വീടൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ എല്ലാവരും സ്വപ്നമാണ്. ആ വീടൊക്കെ അതേപോലെ ആക്കുകയെന്ന് വെച്ചാൽ അത്രയ്ക്കും ക്യാഷ് എടുത്തിട്ട് ഒരു പണി തീർന്നിട്ട് ഓണത്തിനാണ് പണി എടുത്തത്. അത് കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഒച്ച വന്നു കിടന്നിട്ടില്ല. അതെ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ളൂ, നമുക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ വെള്ളമൊക്കെ വെച്ച് ഒക്കെ വെള്ളം മറയും. ഓക്കെ. അപ്പോൾ ആ വീടിൻ്റെ മുകൾ വശമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അവിടെയാണ് ജനലുകളിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് ആ മണ്ണെടുത്ത സ്ഥലങ്ങൾ കേട്ടോ. ആ സ്ഥലം വേറെയുള്ള സ്ഥലമാണോ മണ്ണെടുത്ത സ്ഥലം? അപ്പോൾ അവിടെ ഒരു ചെക്ക് ചെയ്തോ? അവിടെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഇങ്ങോട്ടുള്ള ഒഴുക്ക് തട്ടായിട്ടുള്ള പ്ലോട്ടായിരുന്നു. നേരത്താക്കി ഒറ്റ ലെവലിലാക്കി.
അപ്പോൾ അവിടെ മുൾവശം ഇത് താഴ്വശം ആയതുകൊണ്ട് ചിലപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു വെള്ളത്തിൽ അവിടെ തന്നെ വെള്ളം ശരിക്കും ആദ്യം അങ്ങനെയായിരുന്നു. അവിടെ വലിയൊരു ഒരു തെങ്ങിൻ്റെ ആയിട്ടുള്ള കല്ല് വെട്ടിയ കുഴിയായിരുന്നു. അതൊക്കെ അവർ തൂർത്ത് മണ്ണിട്ടിട്ട് ശരി അതൊക്കെ അവർ മണ്ണിട്ട് തൂർത്തു. ഒരു 3 തട്ടായിട്ടുള്ള പ്ലോട്ടാണ്. ഇവിടെ നിന്ന് ഫുൾ ടീം വന്ന് ഇവിടെ നിന്നൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ഇവിടെ എല്ലാവരും വന്നൊക്കെ നോക്കിയാണല്ലേ? ശരി. ഇവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തു അവർ? സൗണ്ട് ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തു സൗണ്ട് കേൾക്കാനായിട്ട്. ശരി. അപ്പോൾ സൗണ്ട് കേട്ടും. അപ്പോൾ ചിലപ്പോൾ അതേപോലെ എന്നാൽ അവിടെ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും. ശരി. ചിലപ്പോൾ സമയം പെട്ടെന്ന് സൗണ്ട് കേൾക്കാൻ അത് കേട്ടാൽ നമുക്ക് തന്നെ ഇവിടുന്ന് കേൾക്കാമല്ലോ പെട്ടെന്ന്. ഇത്രയും നല്ല സൗണ്ട് ദൂരോട്ടൊക്കെ കേൾക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗണ്ട് കേൾക്കുന്നുണ്ട് എന്നുള്ളത്. ഇതാണ് സിറ്റ് ഔട്ട് അല്ലേ? ഓക്കെ. രോഹിത്, ആ മണ്ണെടുത്ത സ്ഥലം അതാണല്ലേ? ഈ മണ്ണെടുത്ത് ഇവരെ ഒരു ഒടി പറമ്പായിട്ടുള്ളൊരു പഴയ രീതിയിലുള്ളൊരു സ്ഥലമാണിത്. അപ്പം തൊട്ട മുകളിലെ ആ ഒരു സ്ഥലം കണ്ടില്ലേ? ഇവിടെയാണ് അവർ മണ്ണെടുത്തത്. 8 വില്ലയ്ക്ക്, എത്ര വില്ല? 8 വില്ല. 8 വില്ലയ്ക്ക് വേണ്ടി മണ്ണെടുത്ത ആ ഒരു സ്ഥലമാണ് കാണുന്നത്. അപ്പോൾ ആ മണ്ണെടുത്തതിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഒരു സൗണ്ട് എന്താണെന്നുള്ളത് ഈ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ തൊട്ട് മുകളിലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ രോഹിത്തെ, അപ്പോൾ ഇവർക്കിപ്പോഴും ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും പറഞ്ഞില്ല അല്ലേ? എന്നതാണ് കാരണം എന്നുള്ളത് പറയാൻ പറ്റിയിട്ടില്ല. ഓക്കെ ഓക്കെ. എന്താണ് റീസൺ എന്നുള്ളത് കറക്റ്റ് പറഞ്ഞിട്ടില്ല. ഓക്കെ, എന്താണെന്നുള്ളത് പറയാൻ പറ്റിയിട്ടില്ല. തുടർ പഠനം വേണമെന്ന് പറഞ്ഞിട്ടാണ് അവർ റിപ്പോർട്ട് അവസാനിപ്പിച്ചത്. ഓക്കെ ഓക്കെ ഓക്കെ. അത് പറഞ്ഞാണ് അവർ പോയത്. ഓക്കെ. അപ്പോൾ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് രോഹിത്ത് താമസിക്കുന്നത്? ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കല്ലേ? റെന്റിന് താമസിക്കുകയാണ്. 1 കിലോമീറ്റർ സ്ഥലം അവിടെയാണ് താമസമല്ലേ? അപ്പോൾ ഫാമിലി ആയിട്ട് അവിടേക്കാണ് പോയി. ആ കാണുന്ന ഓടിട്ടതാണ് ഞങ്ങളുടെ തറവാട്. അവിടെ അച്ഛമ്മയും അവരൊക്കെ താമസിക്കണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ട് അവരൊക്കെ മാറി. അവിടുന്ന് താമസിക്കേണ്ടെന്ന് പറഞ്ഞു. ഈ 2 വീട് താമസയോഗ്യമല്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്നു. ശരി. അവർ 2 വീട്ടിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞല്ലേ? ഇവിടൊക്കെ കൂടുതലാണ് വിള്ളൽ അവിടെ. അത് ശരി. വിള്ളലുണ്ട്. അത് ശരി. എവിടെ? മുറ്റത്താ? എല്ലായിടത്തും വിള്ളലുണ്ട്. ഓക്കെ ഓക്കെ. ആ വിള്ളൽ നോക്കല്ലേ, കാണല്ലേ? ഓക്കെ. അതൊക്കെ വിണ്ട് കയറിയതാ അല്ലേ? ഒച്ച കേട്ടതിന് ശേഷം. ഇത് ആ പിറ്റേന്ന് തന്നെ കണ്ടോ വിള്ളൽ, അല്ലെങ്കിൽ പിന്നെ ഈ അടുത്താണ് ശ്രദ്ധിക്കപ്പെട്ടത്? അല്ല, അങ്ങനെ ഒച്ച ഉണ്ടായി. പിന്നെ ജിയോളജിൻ്റെ ആൾക്കാർ പറഞ്ഞു നോക്കണം ചെക്ക് ചെയ്ത്. നമ്മളിപ്പോൾ ഇന്ന് നോക്കിയൊരു ചുമരിൽ നാളെ ആകുമ്പോൾ അവിടെ വിള്ളലാണ് വരുന്നത്. ശരി. അപ്പോൾ അവിടെ വിള്ളലുണ്ട് അല്ലേ? അവിടെ വീഡിയോയിൽ എത്രത്തോളം കാണുമെന്നറിയില്ല. അവിടെ വിള്ളലുണ്ട്. അവിടെയും കാണാൻ പറ്റും. ചെറിയൊരു കറുത്ത അടയാളം കാണാൻ പറ്റും കേട്ടോ. പിന്നെ വേറെ എവിടെയാണുള്ളത്? അപ്പുറത്താണ്. ഓക്കെ ഓക്കെ. ഈ ഒരു വിള്ളലല്ലേ? ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്ന വിള്ളലാണ്. ചിലപ്പോൾ ഇതൊക്കെ ആദ്യം ഉണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കാൻ നോക്കുന്നുണ്ട് അല്ലേ? അല്ല, ഇത് ഈ ശബ്ദം ഉണ്ടാകുന്നതിന് മുന്നേ ചിലപ്പോൾ വിള്ളൽ വന്നിട്ടുണ്ടാവും. പിന്നെ ആയിരിക്കും ഈ ഒച്ചയൊക്കെ വന്നത്. ശ്രദ്ധിക്കായിട്ടായിരിക്കും അല്ലേ? അല്ല, ഞങ്ങൾ നോക്കി. ഇതിപ്പോ ഇന്ന് ഇവിടെ ഇങ്ങനല്ലല്ലോ. 4-5 ദിവസം കഴിഞ്ഞ ഇവിടെ വിള്ളല. ശരി. സെസ്സിന്റെ ആൾക്കാരടക്കം വന്ന് മാർക്ക് ചെയ്തിട്ട് പോയതാ അതൊക്കെ. ശരി. ഈ ഒരു മാർക്ക് പെൻസിലല്ലേ? 3 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അവർ മാർക്ക് ചെയ്തിട്ട് പോയതാട്ടോ ജിയോളജി ടീം. അപ്പം ആദ്യം വന്ന് വരച്ചിടും ഇവിടെ ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നു. പിറ്റേന്ന് 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ചെക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ. നമ്മൾ താമസിക്കുന്ന ഒരു വീട്ടിൽ എവിടെയൊക്കെ വിള്ളൽ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ലേ? അതെ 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 അതെ. ഒരു വിള്ളലൂടെ. ഓക്കെ. ഇത് അവർ മാർക്ക് ചെയ്താലേ? ഇതാണ് മുകളിലാണ് ആ മണ്ണെടുത്ത സ്ഥലം കേട്ടോ.
ഇത് ഫുള്ള് ഒരു ഇതെന്തിനാ പ്ലാസ്റ്റിക് ഇട്ട് വെള്ളം നിലത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ ശങ്കർ സാറ് പറഞ്ഞതായിരുന്നു. ആഹാ, അതായത് ശങ്കർ സാർ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഹെഡ് റിട്ടയർ ആയതാണ്. എസ്എസിൻ്റെ ടീം അവരാണ് ഇവിടെ ആദ്യം സർവേ ചെയ്യാൻ വന്നത്. ഓക്കെ ഓക്കെ, അവർ പറഞ്ഞാണല്ലേ. ഓക്കെ, അപ്പോൾ ആ ഒരു വീട് കേട്ടോ, അജ്ഞാത ശബ്ദം കേട്ട ആ ഒരു വീടാണിത്. ഇപ്പോഴും അവർക്ക് എന്താണ് ശബ്ദം എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് തറവാടല്ലേ പറഞ്ഞതല്ലേ, അപ്പോൾ അതാണ് അവരെ തറവാട്. അപ്പോൾ അവർ ഒരു ദിവസം ഇവരെ കുടുംബക്കാരെ വീട്ടിൽ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ ഇവിടുന്ന് റെൻറ്റിന് വേറെ താമസിച്ചു. ആ സൗണ്ട് കേട്ട ഉടനെ പിറ്റേ ദിവസമൊക്കെ താമസിച്ചത് ആ വീട്ടിലായിരുന്നു അല്ലേ, ആ വീട്ടിലായിരുന്നു താമസിച്ചത്. അപ്പോൾ നമുക്ക് ആ വീട്ടിലേക്ക് തറവാട്ടിലേക്ക് പോയി നോക്കാം. ലൈറ്റ് ഇട്ട് വെക്കാണോ? രാത്രി ഇട്ട് വെച്ചു. ഓക്കെ, വേറെന്തോ ഒരു പോസിബിലിറ്റി പറഞ്ഞാൽ എന്താ? ഇവിടെ ഈ ആഞ്ഞിലോറ മല എന്ന് അതിൽ പണ്ടുള്ള രാജാവിൻ്റെ ഒരു ടണൽ വെട്ടിയിട്ടുള്ള ഒരു ഇവിടെ സമീപത്തൊരു കുളം ഉണ്ട്, അവിടേക്ക് ഒരു ടണൽ ഉണ്ട് എന്നുള്ള ഒരു ഇതിൽ ചരിത്രമുണ്ട്. അതിങ്ങനെ സെസ്സിൻ്റെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ അതൊരു പോസിബിലിറ്റി ആയിട്ട് ഉണ്ടാവുന്നു. ചിലപ്പോൾ ആ ഒരു ഏരിയ കൂടിയാണ് പോകുന്നതെങ്കിലും അതൊരു സാധ്യത പറഞ്ഞിട്ടുണ്ട് അവർ. ഓക്കെ ഓക്കെ, രോഹിത്തിൻ്റെ ഒറിജിനൽ പുതിയതായിട്ടുണ്ടാക്കിയ വീട് അതാണ്, നമ്മളിപ്പോൾ കണ്ട വീടാണ്. ഇത് അവരെ തറവാടാണ്. രോഹിത്ത് ഇവിടെ എവിടെയാണ് രോഹിത്തെ കണ്ടത്? ഒരുപാട് സ്ഥലത്തുണ്ടല്ലേ. ഓക്കെ, ഇവിടെ മുകളിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു വര കാണാൻ പറ്റും അവിടെ, അതാണ് വിണ്ട് കയറിയത്. പിന്നെ താഴത്തായിട്ടുള്ളത് ഇതായിരിക്കും അല്ലേ. ഓക്കെ, ഇത് വിണ്ട് കയറിയാണല്ലേ. ഓക്കെ ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തറയെ ഈ ഒരു എന്തായാലും പറയാം, ഇറച്ചി എന്നൊക്കെയാണ് പറയാം, ചുമര് എറ. ഓക്കെ, അത് അങ്ങനെ വിട്ട് മാറിയതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. ഇതാ തല വരെ ഏകദേശം ഇവിടം വരെ. ഓക്കെ, ഇവിടം വരെയാണുള്ളത്. ഈ ഒരു സൈഡാണ് കണ്ടത് അല്ലേ. ഓക്കെ, അങ്ങോട്ടില്ല. ഓക്കെ, ഇവിടെ ഒരു ഇത് മാർക്ക് ചെയ്തായിരിക്കും അല്ലേ. 10/10/21 ഡേറ്റൊക്കെ എഴുതിയുണ്ട്. ജിയോളജി ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് സെർച്ച് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മാർക്ക് ചെയ്താണ്. പിന്നെ അത് ഇവിടെയും കാണാൻ സാധിക്കും, ഇവിടെയും വിണ്ട് കയറിയുണ്ട് കേട്ടോ. വേറെ എവിടെയുള്ളത്? റൂമിൻ്റെ ഉള്ളിലല്ലേ. ഓക്കെ, ഇതുവരെ തറവാട് വീടാണ്. നാല് ചുമരും പൊട്ടിയുണ്ട്. ഓക്കെ, വിണ്ട് കയറില്ലല്ലേ, അവിടെയൊക്കെ ഉണ്ട്. നമ്മൾ ആ തറേനെ നിലത്ത് മുറ്റത്ത് കണ്ടു. ഓക്കെ ഓക്കെ, അതായത് മൊത്തം ഈ ഒരു സൈഡ് ജസ്റ്റ് ഒരു ഒന്ന് നിലത്തേക്ക് ഒന്ന്. ഓക്കെ ഓക്കെ, വരെ ആ വീടിൻ്റെ തന്നെ ബാത്റൂമിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ. ബാത്റൂമിലേക്ക് കയറുന്ന ആ ഒരു ഡോറിൻ്റെ അടുത്തായിട്ട് അവിടെ വിള്ളൽ കാണാൻ സാധിക്കും. വേറെ എവിടെയും കണ്ടോ? ഓക്കെ ഓക്കെ, ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ അതേപോലെ. ഇതല്ലേ ഈ ലൈൻ ഇപ്പോൾ വീണ ആദ്യം ഉണ്ടല്ലേ ലൈന്? ഇതിന് ശേഷം വന്നാണ്. ഓക്കെ ഓക്കെ, വേറെ എവിടെയെങ്കിലും? പിന്നെ ക്യാമറ പുറത്ത് ഓക്കെ ഓക്കെ, ഇവിടെയൊക്കെ വെള്ളമുണ്ടല്ലേ. വീടിൻ്റെ തറവാടിൻ്റെ ഡൈനിങ് ആണല്ലേ, ഡൈനിങ് ഹാളാണ്. ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടല്ലേ അതേപോലെ. ചെക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെയും വെള്ളം പോയിട്ടുണ്ട്. ഓക്കെ, അവരിവിടെ മുകളിൽ നമ്മളെ പുതിയ വീട്ടിൽ കണ്ട പോലെ ഇവിടെയും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ 2 ആഴ്ച മുന്നേ വെച്ചാലേ വെള്ളം. ഇവിടെയും ചെറുതായിട്ട് തൂക്കിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ക്ലിയർ കുറവായതുകൊണ്ട് ഇതിൽ കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. ഇവിടെ റൂമിലുണ്ടോ? ഈ റൂമിലും വിൻഡോ റേറ്റീവ്സ് ആണ് പറയുന്നത്. അവിടെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ വീടിൻ്റെ ഒരുവിധ സൈഡിൽ എല്ലാ സൈഡിലും നമ്മൾ ശ്രദ്ധിക്കാത്ത സ്ഥലവും ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ, കിണർ അവിടെയുള്ള പൊട്ടിയുണ്ടല്ലേ. ഓക്കെ ഓക്കെ, ഇവിടെ പൊട്ടി അടയാളങ്ങൾ ഇവിടെ കാണാൻ പറ്റും. ബണ്ട് കയറി എങ്ങനെ അവിടെ നിൽക്കണ്ട. അയ്യോ, ഇവിടെ നിൽക്കണ്ട പറഞ്ഞിട്ടുണ്ടല്ലേ. ശരി, ഓക്കെ ഓക്കെ, എന്താ എപ്പോഴാണ് സംഭവിക്കാന്നുള്ളത് പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, അപ്പം നല്ല നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് പോവല്ലേ.
എന്തായാലും വളരെ വിഷമമുള്ളൊരു കാര്യമാണ് രോഹിത്, നമ്മൾ പറഞ്ഞ പോലെ. എന്തായാലും ഇതൊക്കെ പെട്ടെന്ന് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ സൗണ്ടൊക്കെ നിന്ന് ഒന്നുകിൽ ഇവിടെ തന്നെ താമസിക്കാൻ പറ്റട്ടെ, അല്ലെങ്കിൽ പുതിയൊരു വീട് രോഹിത്തിനും ഫാമിലിക്കും ഉണ്ടാക്കാൻ സാധിക്കട്ടെ, വീട്ടിലേക്ക് മാറാൻ സാധിക്കട്ടെ. ഓക്കെ രോഹിത്, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീടിൻ്റെ മുകളിൽ മണ്ണെടുത്തതിന് ശേഷം വെള്ളം ഭൂമിക്ക് അടിയിലേക്ക് ഇറങ്ങിയിട്ട് മണ്ണ് വലിഞ്ഞ് പോകുന്നതാവാം ഒരു സൗണ്ട് എന്നൊക്കെ അവർ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിയോളജി സെസ്സിൻ്റെ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവർക്ക് എന്താ സംഭവം എന്നുള്ളത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.